ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ ഡ്രൈ ആണ്. ഇവിടെ ഞാൻ 1/2 കിലോ ചിക്കൻ മീഡിയം സൈസ് കഷ്ണങ്ങളായി മുറിച്ച് നന്നായി കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ തൈരും കുറച്ച് നാരങ്ങാനീരും ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ചിക്കൻ്റെ ഉളുമ്പ് മണമെല്ലാം നന്നായി മാറി ഫ്രഷായി കിട്ടാനും ചിക്കൻ കറി ഉണ്ടാക്കിയതിന് ശേഷം ചിക്കൻ്റെ പീസസിന് കട്ടി ഉണ്ടാകാതിരിക്കാനുമാണ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൈ കൊണ്ട് ഞാനിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. 10 മിനിറ്റ് എന്നിട്ട് റെസ്റ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നന്നായി ഇത് വാഷ് ചെയ്തെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. ചിക്കൻ്റെ പീസെല്ലാം വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകളെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവർ തരും. ഇതിന് വേറെ ഓയിലൊന്നും ആഡ് ചെയ്യരുത്, വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഇതെല്ലാം കൈ ഉപയോഗിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. എല്ലാ പീസിലും മസാല ആവുന്നു എന്ന് ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് കൈ ഉപയോഗിച്ചത് നന്നായി യോജിപ്പിച്ചെടുക്കണം. പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മസാലയെല്ലാം പീസിലേക്ക് നന്നായി ഇറങ്ങും. ഒരു പാൻ എടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ പാകത്തിന് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള എല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ടത് നന്നായി ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒട്ടും ഹൈ ആവാൻ പാടില്ല, എന്നാൽ ഉള്ളിയെല്ലാം കരിഞ്ഞു പോവും. അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു ടൊമാറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ വെന്ത് കിട്ടാൻ വേണ്ടി 5 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഓപ്പൺ ചെയ്ത് നോക്കാം. ടൊമാറ്റോ എല്ലാം നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നന്നായി അത് വെന്തുടഞ്ഞ് കിട്ടണം. ഈ സമയം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ടൊമാറ്റോയും സവാളയും എല്ലാം ചേർത്ത് നന്നായി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
1/4 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ ഇവിടെ ചിക്കൻ ഡ്രൈ ആണ് ഉണ്ടാക്കുന്നത്, അത് കാരണം ഗ്രേവിയുടെ ആവശ്യമില്ല. അത് കാരണം വളരെ കുറച്ച് വെള്ളം മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇതിനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ചിക്കനെല്ലാം കുക്കായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അടി പിടിക്കാണ്ടിരിക്കാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് രുചിച്ച് നോക്കാം. ആവശ്യം തോന്നിയാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ പീസൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും ഇനിയും ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നമുക്കത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി വറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ടോട്ടൽ കുക്ക് ടൈം 20 മുതൽ 25 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. കണ്ടോ, ഗ്രേവിയൊക്കെ നന്നായി വറ്റി തുടങ്ങി, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇതിലേക്കൊരു പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലൊരു ഫ്ലേവറും ഒരു എരിവും ഒക്കെ തരും. അതുപോലെ തന്നെ ഒരു കൊത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നാടൻ വിഭവം ആയത് കാരണം അവസാനം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഡ്രൈ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.